ഫ്രണ്ട്സ്, ഇൻഫോവിത്ത് നോളജിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫോർത്ത് സ്റ്റാൻഡേർഡിലെ പരിസര പഠനമാണ്. അതിൽ ചാപ്റ്റർ 1 വയലും വനവും നമുക്ക് വായിച്ചു തുടങ്ങാം. നീ വരുന്നോ എന്നോടൊപ്പം കളിക്കാൻ? മത്സ്യം അണ്ണാനോട് ചോദിച്ചു. ഇത് കേട്ട് തവള ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെള്ളത്തിൽ ഇറങ്ങിയാൽ അണ്ണാൻ്റെ ഗതി എന്താകും? അപ്പോൾ ഇവിടെ പിക്ചറിലായിട്ട് കാണിച്ചിട്ടുണ്ട് അണ്ണാൻ ഒരു മരക്കൊമ്പത്ത് ഇരിക്കുന്നതും നമ്മുടെ മത്സ്യം അവിടെയുള്ള കുളത്തിൽ പൊങ്ങി നിൽക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അണ്ണാനും വിട്ടുകൊടുത്തില്ല. എന്നെപ്പോലെ മരത്തിൽ ഓടിക്കയറാനും ചില്ലകളിൽ ചാടിക്കളിക്കാനും നിനക്കാവുമോ? തവള പറഞ്ഞു, വെള്ളത്തിൽ ഊളിയിടുവാനും വെട്ടിത്തിരിയുവാനുമെല്ലാം മത്സ്യത്തെപ്പോലെ ആർക്കാണ് കഴിയുക? മത്സ്യത്തിന് കരയിൽ ജീവിക്കുവാനും സഞ്ചരിക്കുവാനും കഴിയുമോ? അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കുട്ടി നമ്മളെ വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യത്തെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ മത്സ്യത്തെ നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ, എല്ലാവരും നിരീക്ഷിച്ചിട്ടുണ്ടല്ലോ. ഒരു മത്സ്യത്തിൻ്റെ ചിത്രം വരയ്ക്കൂ. അവയുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ചിത്രങ്ങൾ പരിശോധിക്കൂ. അപ്പോൾ ഇവിടെ മത്സ്യത്തിൻ്റെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. മത്സ്യത്തിൻ്റെ രണ്ട് പിക്ചേഴ്സും കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഇവയുടെ ആകൃതി എന്താണെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മത്സ്യത്തിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു വള്ളത്തിൻ്റെ ഒരു തോണിയുടെ പിക്ചറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആ തോണിയായിട്ട് തന്നെ സാമ്യമുള്ളതിനാണ്, നമ്മൾ സാമ്യമുള്ള പിക്ചർ തന്നെയാണ് നമ്മുടെ മത്സ്യങ്ങൾക്കും. ജലത്തിലൂടെ വേഗത്തിൽ പോകുന്നതിന് അനുയോജ്യമായ ആകൃതിയല്ലേ ഇവയ്ക്കുള്ളത്? നേരല്ലേ നമ്മുടെ തോണിയെപ്പോലെ തന്നെ ഉള്ളൊരു ആകൃതിയാണ് എന്തിനുള്ളത്? നമ്മുടെ മത്സ്യങ്ങൾക്കുള്ളത്. അപ്പോൾ ആ മത്സ്യങ്ങൾക്ക് ഈ ആകൃതി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് നമുക്ക് വെള്ളത്തിലൂടെ മത്സ്യങ്ങൾക്ക് ചലിക്കാൻ സാധിക്കും. തോണിയുടേതുപോലെ രണ്ടറ്റവും കൂർത്ത ശരീരാകൃതി ജലത്തിൽ സഞ്ചരിക്കുന്നതിന് മത്സ്യത്തിന് സഹായകമാണ്. ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകളല്ലേ മത്സ്യത്തിനുള്ളത്? അപ്പോൾ പറയുന്നുണ്ട് ഈ വെള്ളത്തിലൂടെ നമ്മുടെ മത്സ്യങ്ങൾക്ക് നീന്തിപ്പോകാൻ വേണ്ടിയിട്ട് അനുയോജ്യമായ ശരീരവും അതുപോലെ തന്നെയുള്ള ചിറകുകളും ആണ് നമ്മുടെ മത്സ്യങ്ങൾക്കുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഒരു എന്താണ് അനുകൂലനം എന്ന് പറയുന്നതെന്ന് നോക്കാം. അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും ഇതിന് അനുകൂലനം എന്ന് പറയുന്നു. അപ്പോൾ ഇതെന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എക്സാമ്പിളായിട്ട് ആ മത്സ്യത്തിൻ്റെ കാര്യം അവിടെ കൊടുത്തത്. അപ്പോൾ നമുക്ക് എക്സാമ്പിളായിട്ട് എന്ത് തന്നെ എടുക്കാം, മത്സ്യം തന്നെ എടുക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു ജീവിക്ക്, അത് ഏതൊരു ജീവി ആയിക്കോട്ടെ, നമ്മുടെ മനുഷ്യനായിക്കോട്ടെ, അണ്ണാനായിക്കോട്ടെ, ആമയായിക്കോട്ടെ, നമ്മുടെ മത്സ്യമായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അതാണ് പറയുന്നത് ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള, അതുങ്ങൾ വസിക്കുന്ന സ്ഥലയിലെ അവിടെ ജീവിക്കുവാൻ പറ്റുന്ന രീതിയിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും, പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. എന്ന് വെച്ചാൽ ശരീരത്തിന് അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ടാവും, അല്ലെങ്കിൽ അതുങ്ങളുടെ പല കാര്യങ്ങൾക്കും ജീവിത സാഹചര്യങ്ങൾക്കും അങ്ങനെ തന്നെ ഇതിനെ അനുകൂലനം എന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമുക്ക് മത്സ്യത്തിൻ്റെ കാര്യം എക്സാമ്പിളായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ മരുഭൂമിയിൽ ജീവിക്കുന്ന പല പല ജീവികളുണ്ട്. ആ ജീവികൾക്ക് നമ്മുടെ ഇവിടെ ജീവിക്കുന്ന നമ്മുടെ ഈ സാധാ പ്രകൃതിയിൽ ജീവിക്കുന്ന ജീവികൾക്ക് എല്ലാവർക്കും മരുഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുമോ? ഇല്ല. അതുപോലെ തന്നെ കുളത്തിൽ ജീവിക്കുന്നതും കരയിൽ ജീവിക്കുന്നതും എങ്ങനെയായിക്കോട്ടെ, ഇപ്പോൾ മത്സ്യങ്ങൾക്ക് പറക്കാൻ സാധിക്കില്ല. പക്ഷികൾക്ക് അത്രയും നല്ല ഭംഗിയുള്ള ചിറകുകൾ കൊടുത്തിരിക്കുന്നത് എന്തിനാ? അവർക്ക് ആകാശത്തിലൂടെ പറക്കാൻ വേണ്ടിയിട്ടാണ് പക്ഷികൾക്ക് ചിറക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരുടെയും കാര്യം അതുപോലെ തന്നെ, നമുക്ക് മനുഷ്യനാണെങ്കിൽ തന്നെ ആണെങ്കിലും എന്താണ് രണ്ട് കാലുകളുണ്ട്, അത് നമുക്ക് കരയിലൂടെ നടക്കാൻ സാധിക്കുന്നു, നമുക്ക് ജോലികൾ ചെയ്യാൻ സാധിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും എല്ലാ ജീവികളും അതുപോലെ തന്നെ നിരവധി സവിശേഷതകൾ ഉണ്ടാവും. അപ്പോൾ ഇവിടെ അനുകൂലനം എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് നിങ്ങൾ പഠിക്കണം കേട്ടോ. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള സവിശേഷതകൾ ഉണ്ടായിരിക്കും ഇതിന് അനുകൂലനം എന്ന് പറയുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം മറ്റെന്തെല്ലാം അനുകൂലനങ്ങളാണ് മത്സ്യത്തിനുള്ളത് എന്ന് ചർച്ച ചെയ്യൂ. അപ്പോൾ നമ്മൾ രണ്ടെണ്ണം പഠിച്ചു. ഒന്ന് തോണിയുടേത് പോലുള്ള ആകൃതി, പിന്നെന്താണ് അവർക്ക് ചിറകുകളുണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്നത് എന്തൊക്കെയാ നമുക്ക് വേണമെങ്കിൽ നോക്കാം. ചിറകുകൾ കൂടാണ്ട് തന്നെ വെള്ളത്തിൽ നീന്തുവാൻ പറ്റുന്ന തരത്തിലുള്ള കുത്തനെയുള്ള വാലുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് എങ്ങനെ വേണമെങ്കിലും തിരിഞ്ഞ് സഞ്ചരിക്കാൻ സാധിക്കും, തിരിഞ്ഞോ മറിഞ്ഞോ ഒക്കെ അതുകൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ മെലിഞ്ഞ ശരീരമാണ്, അധികം വെയിറ്റുള്ള ശരീരമൊന്നും അല്ലായിരിക്കും, മെലിഞ്ഞ ശരീരമായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് മീൻസ് വീർത്ത ശരീരമൊന്നും അല്ലായിരിക്കും, ഉരുണ്ട പോലെയൊന്നുമല്ല, നീളം ശരീരം തന്നെയാണെങ്കിലും തന്നെയായതുകൊണ്ട് അവർക്ക് എന്താ ഒത്തിരി ദൂരമൊക്കെ പോകാനും സഞ്ചരിക്കാനും തക്ക രീതിയിലുള്ളതായിരിക്കും.
അതുപോലെ തന്നെ വെള്ളത്തിലുള്ള വായു ശ്വസിക്കാനുള്ള കഴിവ് നമ്മുടെ മത്സ്യങ്ങൾക്ക് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തതാണ് കടലാസ് കൊണ്ടൊരു മീൻ. ഇവിടെ ലീന കടലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു മത്സ്യത്തിൻ്റെ രൂപമാണ് കൊടുത്തിരിക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിരീക്ഷിച്ച് കടലാസ് ഉപയോഗിച്ച് മത്സ്യത്തിൻ്റെ രൂപം നിർമ്മിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവരവിടെ പറഞ്ഞിരിക്കുന്ന സ്റ്റെപ്പുകൾ വെച്ച് നിങ്ങളൊരു മത്സ്യത്തെ ഉണ്ടാക്കി നോക്കുക. അടുത്തതാണ് വാസസ്ഥലം. വാസസ്ഥലം എന്താണെന്ന് നോക്കാം. നമ്മളവിടെ അനുകൂലനത്തിൽ വാസസ്ഥലത്തിൻ്റെ കാര്യം പഠിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ പ്രദേശത്തുള്ള കുളവും വയലും അതിൻ്റെ പരിസരവും മുതിർന്നവരുടെ സഹായത്തോടെ നിരീക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവിടെ ഒത്തിരി ജീവികൾ, ഇപ്പോൾ കുളത്തിലാണെങ്കിലും വയലിലാണെങ്കിലും ഒക്കെ ഒത്തിരി ജീവികളെ നമുക്ക് കാണാൻ സാധിക്കും. അതൊന്ന് നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഏതെല്ലാം സസ്യങ്ങളെയും ജന്തുക്കളെയുമാണ് കണ്ടത്? ഇപ്പോൾ വയലിലാണെങ്കിൽ തന്നെ നമുക്ക് തവളകളെ കാണാം, പച്ചക്കുതിരകളെ കാണാം, ചെറിയ ചെറിയ ചേരകളെ കാണാം. പിന്നെ സസ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ നെല്ല് അതുപോലെയുള്ള ഒത്തിരി ഒത്തിരി ചെടികളായിട്ട് കാണാം. അതുപോലെ തന്നെ കുളത്തിലാണെങ്കിൽ എന്താ, തവളകളുണ്ടാകും, ആമയുണ്ടാകും, ചെറിയ മീനുകളുണ്ടാകും, വലിയ മീനുകളുണ്ടാകും. വലുതെന്ന് വെച്ചാൽ ഒത്തിരി മീനുകളല്ല, ആ കുളത്തിൽ വളരുന്ന രീതിയിലുള്ള മീനുകൾ. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ആ കുളം അതുപോലെ തന്നെ എന്താണ് വയൽ തുടങ്ങിയ വാസസ്ഥലങ്ങളിൽ നിരീക്ഷിച്ചാൽ കാണാൻ സാധിക്കും. ഇനി അടുത്തത് പറഞ്ഞിരിക്കുന്നതാണ് ഏതെല്ലാമാണ് കരയിൽ മാത്രം വസിക്കുന്നവ, ജലത്തിൽ മാത്രം വസിക്കുന്നവ, ഏതെല്ലാമാണ് കരയിൽ മാത്രം വസിക്കുന്നവ, ജലത്തിൽ മാത്രം വസിക്കുന്നവയോ പട്ടികയിൽ എഴുതി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ടേബിൾ കൊടുത്തിട്ടുണ്ട്, കരയിൽ വസിക്കുന്നവ, അതിൽ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ആല്, കീരി. പിന്നെ നമുക്ക് എന്തൊക്കെ പറയാം, അണ്ണാൻ പറയാം, പിന്നെ അതുപോലെ തന്നെ പക്ഷികൾ പറയാം, മനുഷ്യർ പറയാം, ഷഡ്പദങ്ങൾ പറയാം, മീൻസ് ഈ ശലഭങ്ങൾ അതൊക്കെ, പിന്നെ അതുപോലെ തന്നെ പാറ്റ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ എന്താ, ഇപ്പോൾ നമ്മൾ വൃക്ഷങ്ങൾ പറയുകയാണെങ്കിൽ തെങ്ങ്, മാവ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് കരയിൽ ജീവിക്കുന്നവ. ഇനി ജലത്തിൽ വസിക്കുന്നവയാണെങ്കിൽ ആമ്പല്, തവള, അതുപോലെ തന്നെ ഞണ്ട്, മുതല തുടങ്ങിയവയൊക്കെ ജലത്തിൽ ജീവിക്കുന്നതിനുള്ള ഉദാഹരണങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതറിയില്ലായെങ്കിൽ പറയുന്നത് എഴുതിയെടുത്ത് പോവുക. ഇനി അടുത്തതാണ് ആമ്പൽ, താമര തുടങ്ങിയ സസ്യങ്ങൾ ജലത്തിൽ വസിക്കുന്നവയല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതെ, നമുക്കത് കരയിലൊരിക്കലും വളർത്താൻ സാധിക്കില്ല. ജലത്തിൽ വസിക്കുന്നതിന് എന്തെല്ലാം അനുകൂലനങ്ങൾ അവയ്ക്ക് ഉണ്ടെന്ന് ചർച്ച ചെയ്ത് പരിസര പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ അതൊരെണ്ണം അവർ എഴുതിയിട്ടുണ്ട്, വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകില്ല അല്ലേ. അപ്പോൾ ഈ താമ്പൽ, ഈ നമ്മുടെ താമര അല്ലെങ്കിൽ ആമ്പലിൻ്റെ ഒരു പ്രത്യേകത അവരവിടെ എഴുതിയിട്ടുണ്ട്, വെള്ളത്തിലാണെങ്കിലും ചീഞ്ഞു പോകില്ല. നമ്മൾ വേറൊരു ഫ്ലവർ കൊണ്ടുപോയിട്ടാണെങ്കിൽ വെള്ളത്തിലിടുന്നെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് വെള്ളത്തിൽ അവർക്ക് ചീഞ്ഞു പോകാതെ നിൽക്കാനുള്ള അനുകൂലനം, ആ ഒരു സവിശേഷത അവർക്ക് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്തത് എന്താണ്, അവരുടെ വേരുകളൊക്കെ എങ്ങനെയായിരിക്കും, തിന്നായിട്ടുള്ളതായിരിക്കും. എന്നുവെച്ചാൽ വെള്ളത്തിൽ ഇങ്ങനെ സ്പ്രെഡായിട്ട് കിടക്കാനുള്ള അത്രയും പറ്റുന്ന വേരുകളായിരിക്കും. പിന്നെ എന്താണ് അത്, പൂക്കൾ, ഇപ്പോൾ നമ്മൾ വേറൊരു പൂവാണ് അവിടെ പറിച്ചാണെങ്കിൽ അതിങ്ങനെ പൊങ്ങി നിൽക്കുമോ, ഇല്ല. അതിന് ഈ ഒരു പൂവാണെങ്കിൽ തണ്ടോടുകൂടി ഈ പൂ ഇങ്ങനെ പൂ മാത്രം പൊങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ വേരിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിജൻ എടുക്കാനുള്ള ഒരു കഴിവും കൂടി ഉണ്ട്, ഓക്സിജൻ അബ്സോർബ് ചെയ്യാനുള്ള കഴിവും കൂടി ഇതിൻ്റെ വേരിനുണ്ട്. ഇനി നമുക്ക് നോക്കാം, അവിടെ രണ്ട് രാമേനെയും കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു തവളയും കൊടുത്തിട്ടുണ്ട്. ഇനി കരയിലും വെള്ളത്തിലും, കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുവാൻ സഹായകമായ എന്തെല്ലാം അനുകൂലനങ്ങളാണ് ആമയ്ക്കുള്ളത്? അപ്പോൾ ആമയുടെ പടം ചോദിച്ചിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ്, വഴുവഴുപ്പുള്ള ശരീരം. ആമയുടെ ശരീരം എങ്ങനെയാണ്, ഇപ്പോൾ നമ്മുടെ തവളയുടെ ശരീരമൊക്കെ പോലെ തന്നെ വഴുവഴുത്തതായിരിക്കും, ഡ്രൈ അല്ലായിരിക്കും. തുഴ പോലുള്ള കാലുകൾ, അപ്പോൾ വെള്ളത്തിൽ എന്താ, നമ്മളിങ്ങനെ തുഴഞ്ഞു പോകാൻ പറ്റുന്ന തരത്തിലുള്ള കാലുകൾ, ഇപ്പോൾ താറാവിൻ്റെ കാലൊക്കെ അങ്ങനത്തെ ആ ഒരു രീതിക്കുള്ള കാലുകളാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിലുള്ള കാലുകൾ. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ എന്താണ്, പുറന്തോട്, നല്ല കട്ടിയുള്ള പുറന്തോട്. പിന്നെ ആമ എങ്ങനെയാണ്, വെള്ളം കുടിക്കുന്നത് മൂക്കിലൂടെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ ആമയുടെ അനുകൂലനങ്ങളെന്ന് പറയുന്നത്. ഇനി കൂടുതൽ പ്രത്യേകതകൾ കണ്ടെത്തി എഴുതുമല്ലോ എന്ന് ഇവരിവിടെ ചോദിച്ചിട്ടുണ്ട്. അടുത്തതാണ് ഇതുപോലുള്ള അനുകൂലനങ്ങളാണ് കരയിലും ജലത്തിലും ജീവിക്കാൻ ആമയെ സഹായിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സവിശേഷതകളൊക്കെ ആണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ അനുകൂലനങ്ങളാണ് ആമയെ രണ്ടിതിലും, കരയിലും ജലത്തിലുമൊക്കെ ജീവിക്കാൻ ആമയെ സഹായിക്കുന്നത്. തവളയ്ക്കുമില്ല ഇതുപോലുള്ള അനുകൂലനങ്ങൾ. അപ്പോൾ തവളയ്ക്കുള്ളതൊക്കെ എന്തൊക്കെയായിരിക്കും? ഇതുപോലെ തന്നെ എന്താ, വഴുവഴുത്ത ശരീരം, അതുപോലെ തന്നെ എന്താ, കാലുകളുടെ പ്രത്യേകത. ഇപ്പോൾ എന്താ, ആമയുടെ കാല് അതുപോലെ തന്നെ നമ്മുടെ താറാവിൻ്റെ കാലൊക്കെ പോലെ തന്നെയല്ലേ തവളയുടെ കാലും. അങ്ങനെ നീന്താൻ ഒരു തുഴ പോലെ തോന്നിക്കുന്ന ടൈപ്പ് കാലാണ്, കാരണം വെച്ചാൽ അതുങ്ങൾക്കും വെള്ളത്തിലൂടെ തുഴഞ്ഞു പോകണം. പിന്നെ അതുപോലെ തന്നെ
തവളയുടെ കൺപോളകളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണിങ്ങനെ അടക്കുന്നത്, വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാമത് ഒരു കൺപോളയാണ് വന്ന് കവർ ചെയ്യുന്നത്. അതൊക്കെ തവളയ്ക്ക് വെള്ളത്തിൽ ജീവിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അനുകൂലനങ്ങളാണ്. ഇനി അടുത്തതാണ് കരയിലും ജലത്തിലും സഞ്ചരിക്കുവാൻ സഹായകമായ അനുകൂലനങ്ങൾ ഉള്ള മറ്റു ജീവികൾ ഏതെല്ലാമാണ് എന്ന് നോക്കാം. അപ്പോൾ കരയിൽ ഇവരിവിടെ കൊടുത്തിട്ടുള്ള ജീവികളിൽ താറാവ്, മുതല, പിന്നെ അതുപോലെ തന്നെ ചീങ്കണ്ണി, ആമ, ഇതൊക്കെയാണ്. പിന്നെ അവരുടെ അനുകൂലനങ്ങൾ നമ്മളിപ്പോൾ നോക്കിയതുപോലെ തന്നെയാണ്. താറാവിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാലുകൾ അവർക്ക് പ്രയോജനമാണ്. അവർക്ക് വെള്ളത്തിലൊക്കെ നീന്തി നടക്കാൻ വേണ്ടിയിട്ട് താറാവിന് ആ കാലുകൾ പ്രയോജനമാണ് എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ മുതലയുടേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലൂടെ നീന്തി പോകാൻ പറ്റുന്ന തരത്തിൽ നീട്ടത്തിലുള്ള ശരീരമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മീനിൻ്റെ പോലെ തന്നെ ആകൃതിയിലുള്ള ഒരു ശരീരമാണ് മുതലയുടെയും. അപ്പോൾ മുതലയ്ക്കും ഉള്ള അനുകൂലനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ നീണ്ട ശരീരമാണ്. ഇനിയിപ്പോൾ നമുക്ക് ആമയെ പറയാം. ആമയുടെ പ്രത്യേകതകൾ, നമ്മൾ അനുകൂലനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തതാണ് കേമൻ. ആരാണ് കേമൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് പറഞ്ഞിരിക്കുന്നത്. താനാണ് കൂടുതൽ ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നത്, ആൽ മുത്തശ്ശി പറഞ്ഞു. ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, എന്നിലാണ് കൂടുതൽ ജീവികളും വസിക്കുന്നത്, ആൽ മുത്തശ്ശിയും എന്നിലല്ലേ നിൽക്കുന്നത്? മണ്ണ് ചോദിച്ചു. മണ്ണിൽ ആരെല്ലാം വസിക്കുന്നുണ്ട്, പാറകളിൽ പോലും എത്രയെത്ര ജീവികളുണ്ടാകും, എഴുതി നോക്കൂ. അപ്പോൾ ഇവിടെ രണ്ട് എക്സാമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട്, പാമ്പ്, പുല്ല്, അതുപോലെ തന്നെ എന്താണ്, ഇപ്പോൾ മണ്ണിലാണ് വസിക്കുന്നതെങ്കിൽ നമ്മുടെ മണ്ണിര, പിന്നെ ചെറുപ്രാണികൾ, അതൊക്കെ അതിന് എക്സാമ്പിൾസാണ്. ഇനി ജീവികൾക്ക് ആൽമരം കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ശുദ്ധവായു എന്ന് ഇവരിവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ്, ആൽമരം നിൽക്കുന്നത് കൊണ്ട് എന്താ, നമ്മുടെ നമുക്ക് തണൽ നൽകുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഇപ്പോൾ പക്ഷികൾക്കും മറ്റും എന്ത് തരുന്നു, വാസസ്ഥലം കൊടുക്കുന്നു. അതുപോലെ തന്നെ എന്താണ്, ഈ ആൽമരത്തിൻ്റെ വേരുകളൊക്കെ കണ്ടിട്ടില്ലേ, വലിയ വലിയ വേരുകളല്ലേ, അതുപോലെ അത് മണ്ണൊലിപ്പ് തടയുന്നു. അങ്ങനെയുള്ള പല പ്രയോജനങ്ങളും നമ്മുടെ ആൽമരം കൊണ്ടുണ്ട്. അപ്പോൾ മണ്ണുകൊണ്ടും പ്രയോജനമുണ്ട്, നമ്മുടെ ആൽമരം കൊണ്ടുമൊക്കെ പ്രയോജനമുണ്ട്. കുളം, മരം, വയൽ എന്നിവയിലും അവയുടെ ചുറ്റുപാടിലും ധാരാളം ജീവികളുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ എന്താണ്, ഒരു ആവാസ വ്യവസ്ഥയെന്ന് നമുക്ക് പറയാം. ആ ജീവികൾക്ക് ജീവിക്കാൻ വായു, ജലം, മണ്ണ്, സൂര്യപ്രകാശം എന്നിവ ആവശ്യമല്ലേ? അതെ. സസ്യങ്ങൾ ജന്തുക്കളെയും ജന്തുക്കൾ സസ്യങ്ങളെയും പരസ്പരം സഹായിക്കുന്നില്ലേ? ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നുണ്ട്. മനുഷ്യന് വായുവും ജലവും ഇല്ലാതെ ജീവിക്കാൻ കഴിയുമോ? മനുഷ്യന് വായുവും ജലവും ഇല്ലാതെ ജീവിക്കാൻ കഴിയുമോ? സാധിക്കില്ല. ഏതൊക്കെ ആവശ്യങ്ങൾക്കാണ് ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നത് ചർച്ച ചെയ്യും. അവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ്, ജീവനുള്ളവയെ ജീവിയ ഘടകങ്ങൾ എന്നും ജീവനില്ലാത്തവയെ അജീവിയ ഘടകങ്ങൾ എന്നും പറയുന്നു. അപ്പോൾ ഈ ബോക്സിലിട്ടിരിക്കുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ജീവനുള്ളവയെ എന്തു പറയുന്നു, ജീവിയ ഘടകങ്ങളെന്നും ജീവനില്ലാത്തവയെ എന്തു പറയുന്നു, അജീവിയ ഘടകങ്ങളെന്നും. അപ്പോൾ ജീവനുള്ളവയ്ക്ക് എക്സാമ്പിൾസാണ് ഈ മറ്റു മൃഗങ്ങൾ, പക്ഷികൾ, മനുഷ്യൻ തുടങ്ങിയവയ്ക്ക്. ജീവനില്ലാത്തവയ്ക്ക് മണ്ണ്, വായു. അപ്പോൾ ജീവനില്ലെങ്കിൽ ഇവർ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതല്ലേ, അതാണ് അവരവിടെ പറഞ്ഞിരിക്കുന്നത്. സസ്യങ്ങൾ ജന്തുക്കളെയും ജന്തുക്കൾ സസ്യങ്ങളെയും പരസ്പരം സഹായിക്കുന്നു. അതുപോലെ തന്നെയാണ് ജീവിയ ഘടകങ്ങളും അജീവിയ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജീവനുള്ളവയെ ജീവിയ ഘടകങ്ങളെന്നും ജീവനില്ലാത്തവയെ അജീവിയ ഘടകങ്ങളെന്നുമാണ് പറയുന്നത്. ഇനി പട്ടിക പൂർത്തിയാക്കാനാണ് അവരോട് ചോദിച്ചിരിക്കുന്നത്. അതിൽ ജീവിയ ഘടകങ്ങളും കൊടുത്തിട്ടുണ്ട്, അജീവിയ ഘടകങ്ങളും കൊടുത്തിട്ടുണ്ട്. പരസ്പര ആശ്രയത്വം എങ്ങനെയാണ് അവർ പരസ്പരം ജീവനുള്ളവയും ഇല്ലാത്തവയും തമ്മിൽ പരസ്പരം ആശ്രയിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി മത്സ്യം, മത്സ്യത്തിന് എന്താ, ജീവനുണ്ട്. മത്സ്യം അപ്പോൾ ജീവനില്ലാത്തവയായിട്ടുള്ള എങ്ങനെയാണ് ആശ്രയിക്കുന്നത്, വെള്ളത്തിൽ ജീവിക്കുന്നു. വെള്ളത്തിന് ജീവനില്ലല്ലോ, പക്ഷേ മത്സ്യം അതിനെ ആശ്രയിക്കുന്നുണ്ട്. വെള്ളത്തിലെ ചെറുജീവികളെ ആഹാരമാക്കുന്നു. ആ ചെറുജീവികൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, അവിടെയുള്ള സൂക്ഷ്മജീവികൾക്കൊക്കെ ജീവനുണ്ട്. അപ്പോൾ മത്സ്യം ജീവിയ ഘടകങ്ങളും മറ്റേ സഹായം നോക്കുന്നുണ്ട്, അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവനില്ലാത്തവയെയും. ഇനി ജലം, ജലജീവികൾക്ക് വാസസ്ഥലം നൽകുന്നു. ജലമില്ലെങ്കിൽ ജലത്തിൽ ജീവിക്കുന്ന ജീവികളൊന്നും ഉണ്ടാവില്ല. അടുത്തത് ആൽമരം, മണ്ണിന് ഫലഭൂഷ്ടി നൽകുന്നു, മണ്ണിലെ ജലാംശം നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി അടുത്തത് നമുക്ക് നോക്കാം താമര. താമരക്ക് എന്തായിരിക്കും, വെള്ളത്തിൽ ജീവിക്കുന്നു. അപ്പോൾ വെള്ളമാണ് അവിടെ അജീവിയ ഘടകം.
പിന്നെ എന്താണ് ശ്വസിക്കാൻ താമര നമ്മൾ ഓക്സിജൻ എടുക്കുന്നതെന്ന് പറഞ്ഞു, അതൊരു വായുവല്ലേ, അത് വേണം. പിന്നെ അതുപോലെ തന്നെ എന്താണ് പാറ, പാറയിലും ജീവികൾ ജീവിക്കുന്നു. അപ്പോൾ എന്താണ് ജീവികൾക്ക് പാറയിൽ ജീവിക്കുന്ന ജീവികൾക്ക് വാസസ്ഥലം നൽകുന്നു. പിന്നെ അത് തന്നെ അടുത്തതാണ് വായു, ജന്തുജാലങ്ങൾക്ക് ശ്വസിക്കാൻ അത്യാവശ്യം വേണ്ടൊരു ഘടകമാണ് വായു എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് തവള. തവള എന്താണ്, ചെറു പ്രാണികളെ ഭക്ഷിക്കുന്നു. കരയിലും ജലത്തിലും ആര് ജീവിക്കുന്നു, തവള ജീവിക്കുന്നു, ശ്വസിക്കുന്നു, വായു ശ്വസിക്കുന്നു. ഇനി നീർക്കോലി, നീർക്കോലിനെ പറയുവാണെങ്കിൽ നീർക്കോലി എവിടെയാണ് ജീവിക്കുന്നത്, വെള്ളത്തിലാണ് ജീവിക്കുന്നത്, ചെറുമീനുകളാണ് ഭക്ഷിക്കുന്നത്. ഇനി പ്രകാശം, പ്രപഞ്ചത്തിൽ അത്യാവശ്യം വേണ്ടൊരു ഘടകമാണ് പ്രകാശം. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും എന്ത് വേണം, പ്രകാശം അത്യാവശ്യമാണ്. ഇനി അടുത്തത് ആമ. ആമ എന്താണ്, വെള്ളത്തിൽ ജീവിക്കുന്നു, കരയിൽ ജീവിക്കുന്നു, പിന്നെ അതുപോലെ തന്നെ എന്താണ് ചെറിയ മീനുകൾ ഭക്ഷിക്കുന്നു. ഇനി അടുത്തത് മണ്ണ്. മണ്ണെന്താണ്, നമുക്ക് പ്ലാന്റ്സ് ഒക്കെ നടന്നെങ്കിൽ എന്ത് വേണം, മണ്ണ് വേണം. പിന്നെ അതുപോലെ തന്നെ വാസസ്ഥലം ജീവികൾക്ക് ഒരുക്കുന്നു. മണ്ണിൽ തന്നെ ജീവിക്കുന്ന ഒത്തിരി ജീവികളുണ്ട്, സൂക്ഷ്മജീവികളും അല്ലാണ്ടുള്ള ജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു വേണം. പിന്നെ നമുക്ക് പ്ലാന്റ്സ് അതൊക്കെ നടണമെങ്കിൽ മണ്ണെന്ന് പറയുന്നത് അത്യാവശ്യ ഘടകമാണ്. പിന്നെ അടുത്തതാണ് വള്ളിപ്പടർപ്പ്. പിന്നെ ശ്വസിക്കാൻ, വള്ളിപ്പടർപ്പിനാണെങ്കിൽ ശ്വസിക്കാൻ വായു വേണം, അത് മണ്ണിൽ പിടിച്ചാണ് അത് വളർന്നു വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ഈ പട്ടികയിൽ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ. നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ അതുകൂടി കൂട്ടിച്ചേർക്കുക. ഇനി പട്ടിക പരിശോധിച്ച് നിങ്ങൾ കണ്ടെത്തിയ പൊതുവായ കാര്യങ്ങൾ രേഖപ്പെടുത്തു. അപ്പോൾ എന്താണ് പൊതുവായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവ്യ ഘടകങ്ങളും അജീവ്യ ഘടകങ്ങളും പരസ്പര ആശ്രയത്വം ത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളുന്നതാണ് അല്ലേ. ജീവ്യ ഘടകങ്ങളും അജീവ്യ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നു. ഒരു ചുറ്റുപാടിലെ ജീവ്യ ഘടകങ്ങളും അജീവ്യ ഘടകങ്ങളും പരസ്പരം ആശ്രയിക്കുന്നു എന്ന് കണ്ടല്ലോ. അപ്പോൾ ഇതാണല്ലോ നമ്മൾ കണ്ടത്. ഇനി അടുത്തത്, ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവിയവും അജീവിയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ. നമ്മളീ പഠിച്ചത് തന്നെ എന്താണ്, ഒരു പ്രത്യേക പ്രദേശത്തെ പരസ്പരം ആശ്രയിക്കുന്ന ജീവിയവും അജീവിയവുമായ ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് ഒരു ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആവാസ വ്യവസ്ഥ എന്ന് എന്താണെന്ന് നിങ്ങൾ പഠിക്കുക. ഇനി വനം എന്ന ധനം എന്താണെന്ന് നമുക്ക് നോക്കാം. വനം എന്ന ധനം അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. വനം എത്ര മനോഹരമാണ് അല്ലേ. ഈ പിക്ചറിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഒത്തിരി പക്ഷികൾ, അതുപോലെ തന്നെ മരങ്ങൾ, പിന്നെ എന്താ നമ്മുടെ മലനിരകൾ, വെള്ളം, പിന്നെ ഒത്തിരി ഇതിന് നമ്മുടെ പക്ഷികൾക്കും മറ്റും വാസസ്ഥലം അതൊക്കെ ഒരുക്കുന്നുണ്ട്. എന്താണ് ഈ മനോഹരതയ്ക്ക് കാരണം, അവിടെ പറയുന്നുണ്ട് താഴത്തായിട്ട്. വൻമരങ്ങൾ, ചെറു സസ്യങ്ങൾ, മൃഗങ്ങൾ, പക്ഷികൾ, പ്രാണികൾ എന്നിങ്ങനെ എത്രയെത്ര വൈവിധ്യമാർന്ന ജീവജാലങ്ങളാണ് നമ്മുടെ എവിടെ കാണുന്നതെന്നാണ് പറഞ്ഞത്, നമ്മുടെ വനത്തിൽ കാണുന്നത്. തുമ്പികളും പൂമ്പാറ്റകളും അരുവികളും എല്ലാം കാടിന് ഭംഗി നൽകുന്നവയല്ലേ. എല്ലാം ചേർന്ന കാട് ഒരു വിസ്മയ ലോകം തന്നെ. ജീവജാലങ്ങളാൽ സമ്പന്നമായ വനം നമുക്കും മറ്റു ജീവികൾക്കും എങ്ങനെയെല്ലാം പ്രയോജനപ്പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കൂ. രണ്ട് പോയിന്റ്സ് അവരവിടെ കൊടുത്തിട്ടുണ്ട്. വനങ്ങളിൽ നിന്ന് അരുവികളും പുഴകളും രൂപം കൊള്ളുന്നു. ആ പിക്ചറിൽ തന്നെ നമുക്കൊരു എന്താണ്, ഒരു അരുവി കാണാം ഇല്ലേ, ഒരു പുഴ അരുവി, ഒരു പുഴ കാണാം, അതുപോലെ തന്നെ ഒരു വെള്ളച്ചാട്ടമൊക്കെ അവിടെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത പോയിന്റ് എന്താണ്, വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ വാസസ്ഥലമാണ്. ആ പിക്ചറിൽ വീണ്ടും നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, കണ്ട ഒന്തോരം ഒത്തിരി ഒത്തിരി മൃഗങ്ങളും പക്ഷികളും ഒക്കെ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അടുത്തത് ഏതൊക്കെ പോയിന്റ്സ് വരാം. അതുപോലെ തന്നെ മഴ, നമ്മുടെ ഈ വനം കൊണ്ടുള്ള മറ്റൊരു പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ഒത്തിരി ഔഷധ സസ്യങ്ങൾ ഉണ്ടാകും നമ്മുടെ വനത്തിൽ. അതുപോലെ തന്നെ മഴ ലഭിക്കാൻ സഹായിക്കുന്നു. ആ ഒത്തിരി മരങ്ങളും മറ്റും ഇടതിങ്ങി നിൽക്കുന്നത് കൊണ്ട് എന്താണ് മഴ, അവിടെ മഴ പെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വനം സഹായിക്കുന്നു. പിന്നെ ശുദ്ധവായു തരുന്നു. പിന്നെ പഴങ്ങളും തേനും ഒക്കെ നമ്മുടെ കാട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു, വനത്തിൽ നിന്ന് ലഭിക്കുന്നു. ഇനി ഇത്രമാത്രം വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയായ വനം സംരക്ഷിക്കേണ്ടത് ഭൂമിയിലെ ജീവൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. കൂട്ടുകാരെ, നിങ്ങളുടെ പ്രദേശത്തുമില്ലേ ഇതുപോലുള്ള വിവിധ ആവാസ വ്യവസ്ഥകൾ, അവ ഏതെല്ലാമെന്ന് പറയാവോ. ആ
അപ്പോൾ ആവാസ വ്യവസ്ഥകളിൽ മൂന്ന് എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. കുന്നുകൾ ഇല്ലേ, കുന്നുകൾ നോക്കിയാൽ തന്നെ ഒരു ആവാസ വ്യവസ്ഥ കാണാം അവിടെ. അതുപോലെ തന്നെ കുറ്റിക്കാടുകൾ, കാവുകൾ, ചിത്രം നിരീക്ഷിക്കും. അവിടെ എന്താണ് അവർ കാണിച്ചിരിക്കുന്ന ചിത്രം നോക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പിക്ചർ നോക്കിയാൽ അറിയാം അവിടെ എന്താണ് ഒരു വയൽ നികത്തുവാണ്. എന്നിട്ട് മണ്ണൊക്കെ എടുക്കുന്നു. അപ്പോൾ അവിടുത്തെ പക്ഷികളും കണ്ടോ, പക്ഷികളൊക്കെ ഉണ്ടായിരുന്നത് അവിടെ നിന്ന് അവരുടെ വാസസ്ഥലം ആവാസ വ്യവസ്ഥ നശിച്ച് അതുങ്ങളൊക്കെ അവിടെ നിന്ന് പേടിച്ചോടുന്നു. അതൊക്കെയാണ് മണ്ണ് എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴത്തോട്ട് നോക്കാം. മനുഷ്യൻ്റെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ആവാസ വ്യവസ്ഥയുടെ നാശത്തിന് കാരണമാകുന്നത്? ചർച്ച ചെയ്ത് പരിസര പുസ്തകത്തിൽ എഴുതൂ. അമിതമായ കീടനാശിനി പ്രയോഗമാണ് ആദ്യത്തെ ഒരു പോയിന്റ്. പിന്നെ അടുത്തത് എന്താകാം? ഖനനം നടത്തുന്നത് മൂലം നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം സംഭവിക്കാം. പിന്നെ മരം വെട്ടുന്നത്, അതുപോലെ തന്നെ മത്സ്യബന്ധനം, വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലുള്ള വയലുകളൊക്കെ എന്താണ് നമ്മൾ ഇതുപോലെ മണ്ണടിക്കുകയും അത് നികത്തിയൊക്കെ ചെയ്യുമ്പോഴും എന്ത് സംഭവിക്കാം? ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ട സംഭവിക്കാം. അപ്പോൾ ആ ജീവികൾ ജീവിക്കുന്ന അവരുടെ വാസസ്ഥലം നമ്മൾ നശിപ്പിച്ച് കളയാണ്. അങ്ങനെ ആ ജീവികൾക്ക് അവിടെ ഒത്തിരി ആകുമ്പോൾ അവർക്ക് വംശനാശം സംഭവിച്ച് അതുങ്ങൾ ഇല്ലാണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണ്? അതാണ് നമ്മൾ പറഞ്ഞത്. സാനിമോളും കൂട്ടുകാരും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കൂ. ഈ പ്രവർത്തനങ്ങൾ പരിസ്ഥിതി സംരക്ഷണത്തിന് ഉപകരിക്കുമോ? അടുത്തൊരു പിക്ചർ കാണിച്ചിട്ടുണ്ട്, എന്താണെന്ന് നോക്കാം. അവിടെ ഒരു അവരൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മരം ജീവനുറവ്. അപ്പോൾ ഇത് എന്താണ് നമ്മുടെ പരിസ്ഥിതിക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. അവരവിടെ ചെടി നടുന്നതാണ് നമ്മുടെ സാനിമോളും അതുപോലെ തന്നെ കൂട്ടുകാരും കൂടി ചെയ്യുന്നത്. അപ്പോൾ അതൊരു നല്ല പ്രവർത്തനമാണ്. പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായി നമുക്ക് മറ്റെന്തെല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും? മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ തന്നെ നെൽവയലുകളൊന്നും നികത്താതിരിക്കുക. ഇതൊക്കെ ഇതിനുള്ളൊരു എക്സാമ്പിൾസാണ്. പരിസ്ഥിതി പുസ്തകത്തിൽ കുറിക്കൂ. ആവാസ വ്യവസ്ഥയിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയും പരസ്പരം ആശ്രയിക്കുന്നുവെന്ന് നാം കണ്ടുവല്ലോ. അത് നമ്മൾ ആദ്യമേ പഠിച്ചതാണ്. ആവാസ വ്യവസ്ഥ നിലനിന്നാൽ മാത്രമേ നമുക്ക് ചുറ്റും ജീവജാലങ്ങൾക്കും ജീവിക്കാൻ കഴിയൂ. ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാകാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഈ ചാപ്റ്റർ തീർന്നു. ഇതിൻ്റെ പ്രധാന പഠന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജീവികളെ കരയിൽ ജീവിക്കുന്നവ, ജലത്തിൽ ജീവിക്കുന്നവ, കരയിലും ജലത്തിലും ജീവിക്കുന്നവ എന്നിങ്ങനെ പട്ടികപ്പെടുത്തുന്നു. അത് നമ്മൾ ആദ്യമേ ടേബിൾ വരച്ച് ചെയ്തായിരുന്നു. ജലജീവികളുടെ ശാരീരിക സവിശേഷതകൾ ജലജീവിതത്തിന് എങ്ങനെ അനുയോജ്യമാണെന്ന് കണ്ടെത്തി വിശദീകരിക്കുന്നു. നമ്മൾ ആമയുടെയും അതുപോലെ തന്നെ തവളയുടെയും മീനിൻ്റെയൊക്കെ എഴുതിയായിരുന്നു. ഇനി അടുത്തത് എന്താണ്? കരയിലും ജലത്തിലും ജീവിക്കുന്ന ജീവികളെ പട്ടികപ്പെടുത്തുന്നു. ജീവികളുടെ പരസ്പര ബന്ധം കണ്ടെത്തി പ്രസ്താവിക്കുന്നു. ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഉദാഹരണ സഹിതം വിശദീകരിക്കുന്നു. അതാണ് നമ്മളിപ്പോൾ ഓരോ ജീവികൾ വായു ശ്വസിക്കുന്നു, ജലത്തിൽ ജീവിക്കുന്നു, അതൊക്കെ നമ്മൾ എഴുതിയത്. ഇനി തൻ്റെ പ്രദേശത്തെ ആവാസ വ്യവസ്ഥകളെ കണ്ടെത്തി പറയുന്നു. വനത്തിൻ്റെ, അതാണ് നമ്മൾ ആവാസ വ്യവസ്ഥയിൽ കുളം ഒക്കെ നമ്മൾ പറഞ്ഞത്, വയലുകളൊക്കെ വനത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് വിശദീകരിക്കുന്നു. സ്വാഭാവിക വാസസ്ഥലങ്ങൾ തകർക്കുന്ന മനുഷ്യൻ്റെ ഇടപെടലുകൾ കണ്ടെത്തി പ്രസ്താവിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ചാപ്റ്റർ പഠിച്ചതിൽ നിന്നിട്ട് നമുക്ക് മനസ്സിലായത്. അപ്പോൾ ഈ ചാപ്റ്റർ എല്ലാവരും നന്നായിട്ട് വായിക്കുക. ഇതിനകത്തുള്ള ബോക്സിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ആ പട്ടികപ്പെടുത്തുന്ന അത് എല്ലാം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന കൂടി നിങ്ങൾ കൂട്ടിച്ചേർക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും.